എന്താടി നിന്റെ പേര്? തേൻമുടി. തന്തേൻ തള്ളയൊക്കെ കേട്ടില്ലേ? മരിച്ചുപോയി. ഓ, അപ്പൊ പിന്നെ പറയാനൊരു ദയനീയ കഥ കാണും. അനാഥത്വം, പട്ടിണി, അതിന് മറുമരുന്ന് കളവും. എല്ലടി, നീ എത്രാമത്തെ തവണ ഇതിനകത്ത് കിടക്കുന്നേ? ശരിക്കും ഓർമ്മയില്ല സാറേ, മാസത്തിൽ ഒരു തവണയെങ്കിലും. ആ കേട്ടല്ലോ, അവന്റെ കളവിന് അവനും പറയൊരു ന്യായം. നീ മിടുക്കിയ, ക്ഷണിച്ച വീട്ടിൽ കല്യാണത്തിന് പോവാ, പാതിരാത്രി അവിടുന്ന് മണമാട്ടിയുടെ സ്വർണം എടുത്ത് മുങ്ങുക. നാളെ ആ വിവാഹം മുടങ്ങിയ, ആ പെണ്ണ് കയറി തൂങ്ങിയ, നിനക്കൊന്നും തോന്നില്ല. സ്വയം വിൽക്കുന്നവർക്ക് പോലും സ്വന്തമായ ഒരു മാനമുണ്ട്. അന്യന്റെ ചങ്കും കരളും മോട്ടിക്കുന്ന നീയൊക്കെ അതിനേക്കാളും താഴെ അടി. നിനക്കൊരു ഏട്ടനുണ്ടല്ലോ, അറിയിച്ചുണ്ട്, വരട്ടെ. എന്നിട്ട് തീരുമാനിക്കാം നിന്നെ എപ്പോഴാ ജയിൽ കാണിക്കണ്ടെന്ന്. എടോ ബിസി, അങ്ങോട്ട് മാറിയിക്കടി. പേടിക്കൊന്നും വേണ്ട, പെണ്ണുങ്ങൾ തല്ലൊന്നുമില്ല, അവന്മാർക്ക് പേടിയാ. അതെ, ഞാൻ ചന്തു. ആദ്യമായിട്ടുള്ള കക്കളത്. എന്റെ വണ്ടി കേടായി, എന്നെ ഒന്ന് ജംഗ്ഷൻ വരെ ഒന്ന് വിടാവോ? ശരി, കേറിക്ക. എടോ ചാവി എടുക്ക. എവിടെ പോവാ സാറേ? എന്റെ പെങ്ങളെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു തേൻമൊഴി ഒന്ന് കണ്ടോട്ടെ. എസ് ഐ സാർ പുറത്തു പോയിരിക്കുക, താൻ അങ്ങോട്ട് മാറി നിൽക്കേ. മാറി നിൽക്കണം. സാറേ, എസ് ഐ സാർ എപ്പോഴാ വരിക? എനിക്കറിയില്ല. ഞാൻ അവളെ ഒന്ന് കണ്ടോട്ടെ. ഇതെന്നൊരു മ്യൂസിയം ആണോ?
ഏതാടോ പെണ്ണ്? ഒരു കളവ് കേസാ. എസ് ഐ സാർ വാറ്റുകാരെ പിടിക്കാൻ പോയതാ, അപ്പൊ ഇവള് മുമ്പേ ഒന്ന് ചാടി. കൊള്ളാലോടോ ഐറ്റം. അതാണ് ബുള്ളറ്റ് രാമു. കുഴപ്പക്കാരനാ. എസ് ഐ പറഞ്ഞാലും കേക്കില്ല, സി ഐ പറഞ്ഞാലും കേക്കില്ല. മോളെ എങ്ങനെ വിളിപ്പിച്ച പെട്ടുട്ട. കൊണ്ടുപോടോ. സാറേ ഒന്ന്. ആരാണോ? അതാ പെണ്ണിന്റെ ചേട്ടനാ. നിന്റെ പേര്? കതിരേശൻ. എന്താ ജോലി? ഒരു വർക്ക്ഷോപ്പില. അനിയത്തിമാര് എത്രണോടാ നിനക്ക്? മൂന്ന് പേര്. എല്ലാവർക്കും ഇത് തന്നെ ആണോ തൊഴില്? ഇവള് മോട്ടിച്ച എവിടുന്നാ? നീ പണിയെടുക്കുന്ന വർക്ക്ഷോപ്പിന്റെ ഉടമയുടെ വീട്ടിൽ നിന്ന് എന്ന് പറഞ്ഞ നിനക്കും നിന്റെ കുടുംബത്തിനും തിന്നാൻ തരുന്നവന്റെ വീട്. കാര്യങ്ങളൊക്കെ കൃത്യമായി അറിയുന്ന സ്ഥിതിക്ക് അനിയത്തിയെ പ്ലാൻ ചെയ്ത് പറഞ്ഞു വിട്ടതായിരിക്കും അല്ലേ? സാറേ അല്ല, അത് കക്കാൻ തീരുമാനിച്ച ഇവളെയല്ല, അങ്ങനെ വളർത്തിയ നിന്നെ ഇതിനകത്തിട്ട് പെരുമാറണ്ട്. എനിക്ക് 15 വയസ്സുള്ളപ്പോളാ സാറേ അച്ഛനും അമ്മയും ഒരു ആക്സിഡന്റിൽ മരിച്ചു പോകുന്നത്. താഴെ 4 ആളുകളെയാ തന്നിട്ട് പോയത്. ഇവർക്കൊക്കെ വിശക്കാതിരിക്കാൻ അന്ന് തുടങ്ങി പണിയെടുക്കുന്നതാ സാറേ. ഒരു കുറവും ഞാൻ വരുത്തിയിട്ടില്ല. ഒരു കുറവുണ്ടെങ്കിൽ പറയട്ടെ. പറയടി, ഈ ഏട്ടൻ നിങ്ങളെയൊക്കെ എങ്ങനെ നോക്കിയത്? ചങ്ക് പറിച്ചു തന്നിട്ടല്ലേ ഞാൻ നിങ്ങളെയൊക്കെ വളർത്തിയത്. അത് നടക്കറിയായിരുന്നില്ലേ? മതി മതി, സംസാരമൊക്കെ അങ്ങ് പുറത്ത്, ഇവിടെ വേണ്ട. സാറ് പറഞ്ഞ ശരിയാ, ഇവള് കട്ടെങ്കില് അതെന്റെ കുറ്റ. ശിക്ഷയായിട്ട് എന്നെ ഇതിനകത്തിട്ട് തല്ലി കൊന്നേക്ക് സാറ്. എഴുന്നേക്കണോ? സ്വർണ അവരെ ഒന്ന് കൊണ്ടുപോയി, താൻ വിളിച്ചോണ്ട് കുളിക്കും.
താഴെയുള്ളവരോടൊക്കെ നിന്നെ കണ്ട് പഠിക്കാനാ ഞാൻ പറയും. ആ നീ തന്നെ എന്നെ ചതിച്ചല്ലോടി. നേരം വെളുത്ത നാട്ടുകാരുടെ മുന്നിൽ നമ്മുടെ സ്ഥാനം എന്താണെന്ന് അറിയോ നിനക്ക്? എനിക്ക് വിളമ്പി തരാറുള്ളത് നീയല്ലടി. എന്തെങ്കിലും ചേർത്ത് കൊല്ലായിരുന്നില്ല എന്നെ? കൂടപ്പറപ്പുകൾക്ക് വേണ്ടി ചാവാൻ നടക്കുന്ന ആളായിട്ട് എന്റെ കൂടപ്പറപ്പുകൾക്ക് വേണ്ടി ഞാനും അത് ചെയ്യണ്ടേ? നടന്നത് എന്താന്ന് ഏട്ടൻ അറിയണം. എന്ത് രസല്ലേ! ഉമ്മ എന്താടാ ഒപ്പന തുടങ്ങിയിട്ട് എത്ര നേരായി, നിങ്ങൾ ആരും വരുന്നില്ലേ? ആ വരണ വരണ. ഉമ്മാക്ക് പിന്നെ സ്വർണം കണ്ട വേറെ ഒന്നും വേണ്ട. എല്ലാരും വാ. ഒരു വണ്ടി കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. വർക്ക്ഷോപ്പ് അടച്ചിട്ട് അവരെല്ലാരും കൂടി വരും. ഇവന്റെ ഒരു കാര്യം പണിയോട് പണി, ഇന്ന് ഇറങ്ങണ്ടെന്ന് ഞാൻ പറഞ്ഞതാ. എടാ ജമാലേ, ആ ദാ വരുന്നു. എന്താടി, എനിക്ക് വീട്ടിൽ പോണം. ഇത്തിരി നേരം കൂടെ കഴിഞ്ഞിട്ട് പോയിക്കൂടെ? എനിക്ക് വയറുവേദനയാ. എന്നെ വീട്ടിലാക്കിട്ട് ചേച്ചി പോന്നോ. വാ എടി, ഇപ്പൊ വന്നതല്ലേ ഉള്ളൂ. എനിക്ക് തീരെ വയ്യ ചേച്ചി. ഞാനൊന്ന് അകത്തേക്ക് കയറിയിട്ട് പോലും ഇല്ല. എന്നാ ശരി, വാ പോവാം. എടി ഞാൻ പോവാണേ, ഉടനെ വരാം. എന്താ നിനക്ക് പെട്ടെന്ന് ഒരു വയറുവേദന? അറിയില്ല ചേച്ചി. കുടുംബക്കാർ എത്ര പെട്ടെന്ന് മടങ്ങിയോ? ഇവക്കൊരു വയറുവേദന, ഞാനിപ്പ തന്നെ തിരിച്ചു. ടോർച്ച് കൊണ്ടുപോണോ? വേണ്ട വാസോട്ട. ഇതെവിടുന്ന പറയടി, പറയടി, ഇതെവിടുന്ന പറയാൻ? അത് അതവിടുന്ന. കാശിനു വേണ്ടി ഓടി നടക്കല്ലേ, അതുകൊണ്ടാ ഞാൻ
അതിന്? മോഷ്ടിക്കാണോ ഓടി വേണ്ടത്? നമ്മുടെ കുടുംബം തന്നെയല്ലേ അത്? കല്യാണത്തിന്റെ സ്വർണം നഷ്ടപ്പെട്ട ആ വീട്ടിലെ അവസ്ഥ എന്തായിരിക്കും മോളെ? ഈ ഒരു കാരണത്താൽ കല്യാണം മുടങ്ങിയ മനസ്സ് കൈവിട്ട് ആ പാവം പെണ്ണ് എന്തെങ്കിലും കടുങ്കൈ ചെയ്ത മോളെ, ചിലപ്പോ ഇതറിഞ്ഞ് അവര് പോലീസിലെങ്ങാനും വിവരം അറിയിക്കും. ചേച്ചി, ഇപ്പൊ തന്നെ നമ്മൾ അങ്ങോട്ട് പോണം. ആരെങ്കിലും അറിയുന്നതിന് മുമ്പ് ഇതവിടെ തിരിച്ചു വെച്ച് മാപ്പ് ചോദിക്കണം. മോൾക്ക് പറ്റിയൊരു കയ്യബദ്ധം അങ്ങനെ ആ വീട്ടുകാർ കണക്കാക്കും. ചേച്ചി പറഞ്ഞോളയില്ല. എനിക്ക് പകരം നമ്മുടെ കനിമോൾ ആ സ്റ്റേഷനിലിരിക്കുക. എനിക്ക് സഹിക്കോ അത്? അല്ലാതെ ഏട്ടനെ ചതിക്കണമെന്ന് തോന്നിയാ ഞാൻ എന്നെ തന്നെ കൊല്ലില്ല. ജാമ്യം കിട്ടിയല്ലേ കദ്രേശ? എന്ത് ചെയ്തിട്ടുണ്ടാ? തേച്ചാലും മാച്ചാലും പോവോ? എന്തിന്റെ കേടാണ്? ഇവൻ ആയതുകൊണ്ട് കൊള്ളാം. വേറാരെങ്കിലും ആയിരുന്നെങ്കിൽ കുടുംബത്തിൽ കയറ്റോ? അതെ അതെ, നടത്തം കണ്ട പൂച്ച. അപ്പൊ ഇതിനാ പതിങ്ങി നടന്നത്. ഞാൻ പേപ്പർ എടുത്തോണ്ട് വരാം. വേണ്ട ചേച്ചി, എനിക്ക് വരയ്ക്കാനുള്ള മൂടൊന്നുമില്ല. ഈ ചേട്ടൻ എന്താ വരാത്തെ? കലി, കനിയോടെ കനി, കനി, കനി. നമ്മളൊരു തെറ്റ് ചെയ്ത തല്ലാനും കൊല്ലാനും ഏട്ടന് അധികാരമുണ്ട്. ആരും ഒന്നും ചോദിക്കണ്ട. വേണ്ട, അയ്യോ വേണ്ട, അയ്യോ വേണ്ട.